Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjanashalakaya Chakshurinmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prashtaya Bhutale Srimade Bhaktivedanta Swaminidhi Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshakarine. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Sri Radha Govinda Temple ISKCON Mangalore ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. 16ാമത്തെ അധ്യായല്ലേ? അപ്പൊ ഇന്നലെ നമ്മള് സ്വാത്മചോദിതമായ ഭക്തിയെ കുറിച്ചാണ് പറഞ്ഞത് അല്ലേ? അതിനെ കുറിച്ച് തന്നെ പറയുന്നത് അല്ലേ? വൃന്ദാവനവാസികൾ കൃഷ്ണനോട് പുലർത്തുന്ന സ്വാത്മചോദിതമായ ഭക്തിയെ എന്ത് വിളിക്കുന്നു? ദർശന മാതാജി. രാഗാത്മിക ഭക്തി. രാഗാത്മിക ഭക്തി. രാഗാനുഗ ഭക്തി എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? രേണുക മാതാജി. രാഗാത്മിക ഭക്തരുടെ കാലടികൾ പിന്തുടരുന്നത്. കാമവും പ്രേമവും തമ്മിലുള്ള പ്രധാന വ്യത്യാസമായി ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത് എന്താണ്? സ്മിത മാതാജി. സ്വന്തം ഇന്ദ്രിയ സംതൃപ്തി ലക്ഷ്യമാക്കുന്നത് കാമവും ഭഗവാന്റെ ഇന്ദ്രിയ സംതൃപ്തി പ്രേമവുമാണ്. ഹരേ കൃഷ്ണ. അടുത്തത്, കംസനും ശിശുപാലനും ഭഗവാന്റെ ഏത് അവസ്ഥയിലാണ് ലയിക്കുന്നത്? സുധ മാതാജി. ബ്രഹ്മജ്യോതി. ബ്രഹ്മജ്യോതി. രാഗാനുഗ ഭക്തി നിർവഹിക്കുന്ന 2 രീതികൾ ഏതെല്ലാമാണ്? മിനി മാതാജി. ബാഹ്യവും ആന്തരികവും. സാധനാ ഭക്തിയിലൂടെ ക്രമാനുഗതമായി ഉണരുന്ന സ്വാഭാവിക പ്രേമ പ്രവണതയെ സാങ്കേതികമായി എന്ന് വിളിക്കുന്നു? ദർശന മാതാജി. കർമ്മ വിമുക്തിയാണോ മാതാജി? സ്വരൂപ. സാധനാ ഭക്തിയിലൂടെ ക്രമാനുഗതമായിട്ട് ഉണരുന്ന സ്വാഭാവിക പ്രേമ പ്രവണതയെ സാങ്കേതികമായി വിളിക്കുന്നത് സ്വരൂപ ഉപലബ്ധി എന്നാ പറയാ. അതായത് നമ്മുടെ ഉള്ളിലെ ആത്മീയ സ്വരൂപത്തെ തിരിച്ചറിയുന്ന ഘട്ടം, അതിനാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കുബ്ജയുടെ കൃഷ്ണപ്രേമത്തെ പണ്ഡിതന്മാർ എങ്ങനെയാണ് ഗോപികമാരുടെ പ്രേമത്തിൽ നിന്നും വേർതിരിക്കുന്നത്? സ്മിത മാതാജി. കുബ്ജയുടെ ആകർഷണം ഏറെക്കുറെ ഭൗതികമായിരുന്നു. ഉദ്ധവർ ആരുടെ കാലടികൾ പിന്തുടരാനാണ് ആഗ്രഹിക്കുന്നത്? സുധ മാതാജി. ഗോപികമാരുടെ. അത്രയല്ല ഉണ്ടായുള്ളൂ, എട്ടെണ്ണല്ലേ നല്ല ഉണ്ടായുള്ളൂ. ഇനി നമ്മുടെ 16ാമത്തെ അധ്യായം അല്ലേ? സാധനാ ഭക്തിയുടെ ലാസ്റ്റത്തെ അധ്യായം അല്ലെന്ന് 16ാമത്തെ.
സ്വാത്മചോദിത ഭക്തിയെ കുറിച്ച് അല്പം കൂടി ഇനി കുറച്ചും കൂടി അതിനെ കുറിച്ച് പറയുന്നതാണ് ഇതിൽ വരുന്നത്. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഫസ്റ്റ് പറയുന്നത് ബന്ധുത്വം, ബന്ധുതയാണ് ആദ്യം പറയുന്നത്. ബന്ധുത കൃഷ്ണന്റെ, അതായത് ഭഗവാന്റെ ആദി രൂപത്തിന്റെ അതായത് ഭഗവാന്റെ ആദി രൂപത്തിന്റെ മാതാപിതാക്കളാവുക എന്ന അതീന്ദ്രിയ സങ്കല്പത്തിന്റെ ഉത്തമ മാതൃക വൃന്ദാവനവാസികളായ നന്ദ മഹാരാജാവിന്റെയും യശോദ മാതാവിന്റെയും മനോഭാവത്തിൽ വ്യക്തമായി കാണും. വാസ്തവത്തിൽ ആർക്കും ഭഗവാന്റെ അച്ഛനോ അമ്മയോ ആകാൻ സാധ്യമല്ല. എന്നാൽ ഭക്തന്റെ അതീന്ദ്രിയമായ വികാരത്തെയാണ് കൃഷ്ണനോട് അച്ഛനമ്മമാർ എന്ന നിലയ്ക്കുള്ള ബന്ധമെന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആർക്കും ആരാവാൻ സാധിക്കില്ല, ഭഗവാന്റെ അച്ഛനും അമ്മയാവാൻ സാധിക്കില്ലല്ലേ. കാരണം ഭഗവാനാണ് എല്ലാവരുടെ അച്ഛൻ. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ, എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാന്റെ അച്ഛനമ്മയാവാനായിട്ട് ആർക്കും സാധിക്കില്ല. പക്ഷെ ഒരു ഭക്തന്റെ ഉള്ളിലെ അതീന്ദ്രിയമായ വികാരം, അതാണ് പറയുന്നത് ഈ ബന്ധുത്വം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ അച്ഛനമ്മമാരെന്ന നിലയ്ക്കുള്ള ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ അതില് വൃന്ദാവനവാസികളായിട്ടുള്ള നന്ദ മഹാരാജാവിന്റെ യശോദ മാതാവിന്റെ മനോഭാവത്തിൽ അത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉത്തമ മാതൃകയായിട്ട് പറയുന്നത് അവരെയാണ്. വൃഷ്ണികളുടെയും, അതായത് ദ്വാരകയിലുള്ള ഭഗവാന്റെ ബന്ധുക്കള്, വികാരം ഇത് തന്നെയായിരുന്നു. അപ്പോൾ പിതൃപുത്ര രൂപത്തിലുള്ള ബന്ധം വൃന്ദാവനത്തിലെ വൃഷ്ണി വംശത്തിൽപ്പെട്ട ദ്വാരകവാസികളിലും പ്രകടമായിരുന്നു. അപ്പൊ ബന്ധുത്വം, ഭഗവാന്റെ ബന്ധുക്കളാണ് ഇവരെല്ലാം. ഒന്ന് മാതാപിതാക്കള്, പിന്നെ ഭഗവാന്റെ കുലം, വൃഷ്ണി കുലത്തിൽ ഉള്ളവര്, അവരും ഭഗവാന്റെ അബന്ധുത്വത്തില് വരുന്നതാണ്. വൃഷ്ണികളിലും വൃന്ദാവനവാസികളിലും കാണുന്ന ആത്മപ്രചോദിതമായ കൃഷ്ണപ്രേമം അവരിൽ നിത്യമായിട്ടുള്ളതാണ്. നിയാമക തത്വങ്ങൾ അനുസരിച്ചുള്ള ഭക്തി സേവനത്തിൽ ഇത്തരം സ്നേഹത്തിന്റെ ചർച്ചയ്ക്ക് പ്രസക്തിയില്ല. കാരണം ഇത്തരം സ്നേഹം പിൻകാലത്ത് സ്വയം വികസിച്ചു വരേണ്ട ഒന്നാണ്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ 64 നിയാമക തത്വങ്ങള്, ആ തത്വങ്ങള് ഓൾറെഡി പാസ്സായിട്ടുള്ളവരാണ് ആര്? ഈ വൃന്ദാവനത്തിലുള്ളവരും ദ്വാരകയിലുള്ള, അതായത് വൃന്ദാവനവാസികള്, വൃഷ്ണികുലത്തിലുള്ളവര്, ഇവരൊക്കെ അത് ഓൾറെഡി പാസ്സായിട്ടുള്ളവരാണ്. അവര് ഈ കാരണം അവര് ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ളവരാണ് ഇതിൽ വരുന്നത്, ഇതിലേക്ക് വരുന്നത്. അപ്പൊ ഇവര് അവിടെ ഒരു ജന്മം എടുക്കണ തന്നെ എങ്ങനെയായിട്ടായിരിക്കും? ഭഗവാനോടുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു ഭാവത്തിലായിരിക്കും അവരിവിടെ വന്നിട്ട് ജന്മം എടുക്കുന്ന തന്നെ. അപ്പൊ ഇതൊന്നും എന്താ പറയാ, നമ്മള് പിന്നെ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരുന്നതല്ല. ഇപ്പൊ നമ്മൾ സാധന എന്ന് പറയുന്നത് നമ്മൾ അത് ചെയ്ത് വികസിപ്പിച്ച് കൊണ്ടുവരുന്നതാണ്. പക്ഷെ ഇത് അങ്ങനെയല്ല. ഇതെല്ലാതും ഇവർക്ക് ഓൾറെഡി ഇതൊക്കെ പാസ്സായിട്ടാണ് ഇവർ ഇതിലെത്തുന്നത്. ഈ 64 നിയാമക തത്വങ്ങള് പാലിച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് ഇവരത്. അല്ലാതെ ഇവർക്ക് ഇതൊന്നും ഇവിടെ ചെയ്യണമെന്ന്, ഇവിടെ വന്നിട്ട് പിന്നെ ഇതൊന്നും ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഈ നിയാമക തത്വങ്ങളൊന്നും പാലിക്കണമെന്ന് ഇല്ല. കാരണം അവരാ സ്റ്റേജ് അങ്ങനത്തെയാണ് അവര്. സ്വാത്മചോദിതമായ ഭക്തി സേവനത്തിനുള്ള അർഹത. ഇനി ഈ സ്വാത്മചോദിതമായിട്ടുള്ള, നമ്മുടെ സ്വാത്മചിച്ച് സ്വന്തമായിട്ട് നമുക്ക് ഉണ്ടാകുന്ന ആ ഭക്തി സേവനത്തിനുള്ള അർഹത എന്ന് പറയുന്നത്, ഇപ്പൊ രാഗാനുഗ ഭക്തന്മാർ എന്ന് പറഞ്ഞാല് ഭഗവാന്റെ നിത്യഭക്തന്മാരായ വൃഷ്ണികളുടെയും വൃന്ദാവനവാസികളുടെയും കാലടികളെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരാണ് ആര്? രാഗാനുഗ ഭക്തർ. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, രാഗാത്മികമാണ് ഇവര്, അവരെ പിന്തുടരുന്നവരാണ് രാഗാനുഗ ഭക്തന്മാര്. രാഗാനുഗ ഭക്തന്മാർ ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളെ കർശനമായി പാലിക്കുന്നില്ല. അപ്പൊ ഈ രാഗാനുഗ ഭക്തന്മാർ എന്ത് ചെയ്യില്ല? ഈ ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങള് കർശനമായിട്ട് പാലിക്കണമെന്നില്ല. തുടക്കത്തിൽ മതഗ്രന്ഥങ്ങളുടെയും ആത്മീയാചാര്യന്റെയും അനുശാസനങ്ങളുടെയും അടിസ്ഥാനത്തിൽ എല്ലാവരും ഭക്തി സേവനത്തിൽ നിയാമക തത്വങ്ങൾ കർശനമായി അനുസരിച്ചിരിക്കണം. അപ്പൊ തുടക്കത്തിൽ എല്ലാവരും എന്ത് ചെയ്യണം? ഈ പറഞ്ഞ രീതിയിൽ നിയാമക തത്വങ്ങൾ നമ്മൾ കർശനമായിട്ട് അനുസരിക്കണം. ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള വിമോചനങ്ങൾക്ക് ശേഷം മാത്രമേ ഒരുവൻ വൃന്ദാവനത്തിലെ ഭക്തജനങ്ങളുടെ കാലടികളെ പിന്തുടരാൻ ആഗ്രഹിക്കാവൂ. ഈ വൃന്ദാവനത്തിലെ ഭക്തജനങ്ങളുടെ കാലടികളെ പിന്തുടരണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ ഈ ഭൗതിക മാലിന്യങ്ങളിൽ നമുക്ക് മോചനം വേണം. എങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയില്ലെങ്കിൽ വ്രജമണ്ഡല
അതായത് വ്രജം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൃന്ദാവനം, വ്രജമണ്ഡലത്തിലെ വാസികളുടെ കാലടികളെ പിന്തുടരാനുള്ള ഉത്സാഹം ഒരാളിൽ ഉണ്ടാവില്ല. അപ്പൊ നമ്മള് ആ ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടാതെ നമുക്ക് ആരാകാൻ സാധിക്കില്ല? വൃന്ദാവനത്തിലെ വ്രജവാസികളുടെ കാലടികളെ പിന്തുടരാനുള്ള ഉത്സാഹം ഒരു വ്യക്തിയിൽ ഉണ്ടാവില്ല. അപ്പൊ വൃന്ദാവനവാസികളെ പിന്തുടരണമെങ്കിൽ തന്നെ നമുക്ക് എന്ത് വേണം? നമ്മുടെ ഉള്ളിലെ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് നമുക്ക് മോചനം വേണം. രൂപഗോസ്വാമി പറയുന്നു, ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയ ശേഷം വൃന്ദാവനത്തിലെ ഏതെങ്കിലും ഭക്തനെ കുറിച്ച് അതേ രീതിയിൽ കൃഷ്ണനെ സ്നേഹിക്കാൻ വേണ്ടി ചിന്തിക്കാം. ഇങ്ങനെയുള്ള അഭിരുചി വികസിപ്പിക്കാൻ വേണ്ടി മാനസികമായെങ്കിലും സദാ വൃന്ദാവനത്തിൽ കഴിഞ്ഞുകൂടുകയും വേണം. എവിടെ വസിച്ചാലും വ്രതധാമത്തിലെ ജീവിതത്തെയും ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും നിശ്ചിത ഭക്തന്റെ കാലടികളെയും കുറിച്ച് സദാ ചിന്തിക്കുകയും വേണം. അപ്പൊ നമ്മള് എന്ത് വേണം? നമ്മുടെ ഉള്ളില് ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി വൃന്ദാവനത്തിലെ ഏതെങ്കിലും ഭക്തനെ കുറിച്ച് അതേ രീതിയിൽ കൃഷ്ണനെ സ്നേഹിക്കാൻ വേണ്ടി ചിന്തിക്കാം. അപ്പൊ അതേ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചിന്തിക്കാം. അപ്പൊ ഇങ്ങനെയുള്ള അഭിരുചി വികസിക്കാനായിട്ട് നമ്മൾ എന്ത് വേണം? മാനസികമായിട്ടെങ്കിലും നമ്മൾ സദാ വൃന്ദാവനത്തിൽ കഴിഞ്ഞുകൂടണം. എവിടെ വസിച്ചാലും വ്രജധാമത്തിലെ ജീവിതത്തെയും ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു നിശ്ചിത ഭക്തന്റെ കാലടികളെ കുറിച്ച് സദാ ചിന്തിക്കുക വേണം. അപ്പൊ നമ്മൾ എവിടെ നമ്മൾ താമസിച്ചാലും നമ്മൾ എന്ത് വേണം? വ്രജവാസികളെ കുറിച്ചും അതേപോലെ തന്നെ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു ഭക്തന്റെ കാലടികളെ കുറിച്ച് നമ്മൾ സദാ ചിന്തിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ ആവുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ആ ഭഗവാനെ സ്നേഹിക്കാനായിട്ടുള്ള ആ ചിന്തയിലേക്ക് നമുക്കും തന്നെത്താനെ നമുക്ക് വരും. അപ്പൊ അതിന് നമ്മൾ വ്രജവാസികളെ ജീവിതത്തെ കുറിച്ച് ചിന്തിക്കുക, വ്രജവാസികളെ കുറിച്ച് ചിന്തിക്കുക, പിന്നെ ഭഗവാന്റെ ഭക്തന്മാര് അവരുടെ കാലടികളെ കുറിച്ചും സദാ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കും എന്ത് വരും? ആ അഭിരുചി നമുക്ക് വികസിപ്പിക്കാനായിട്ട് സാധിക്കും. അത്രയധികം ആധികാരിത്വം ഇല്ലാത്തവരും ഭക്തിയുടെ സേവനത്തിൽ തനതായ മാർഗം സ്വീകരിച്ചിട്ടുള്ളവരുമായ ഒരു വിഭാഗം പിന്തുടരുന്ന പദ്ധതിയാണ് സിദ്ധപ്രണാളി. ഇനി അടുത്തത് പറയുന്നത് സിദ്ധപ്രണാളി എന്ന് പറയുന്നത്. സിദ്ധപ്രണാളി എന്ന് വെച്ചാല് അതായത് സിദ്ധാന്തരൂപം എന്ന് പറഞ്ഞിട്ടില്ലേ, ആ സിദ്ധരൂപത്തിനെ കുറിച്ചാണ് പറയുന്നത് സിദ്ധപ്രണാളി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഏത് രീതിയിലാണ് അല്ലെങ്കിൽ നമ്മൾ ഏത് ലെവലിലാണ് നമ്മൾ ഇരിക്കുന്നത് അത് നമ്മൾ അത് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇപ്പൊ സഹജിയാസ് എന്നൊക്കെ പറയില്ലേ, കേട്ടിട്ടില്ലേ? നമ്മള് സഹജിയാസ് എന്ന് പറഞ്ഞ നമ്മള് പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. സഹജിയാസ് പോലെയുള്ളവരാണ് ഈ സിദ്ധപ്രണാളി എന്ന് പറയുന്നത്. സഹജിയാസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? അവര് സ്വന്തമായിട്ട് തന്നെ ചിന്തിക്കുന്നവരാണ് സഹജിയാസ് എന്ന് പറഞ്ഞത്. നമ്മള് അല്ലെ, ഇപ്പൊ അവിടെ നോക്കാം, നമുക്ക് അത്രയധികം ആധികാരിത്വം ഇല്ലാത്തവരും ഭക്തിയുടെ സേവനത്തിൽ തനതായ മാർഗം സ്വീകരിച്ചിട്ടുള്ളവരുമായിട്ടുള്ള ഒരു വിഭാഗം. അതായത് നമ്മുടേതായ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാണ്? അവിടെ നമ്മുടേതായ രീതിയിൽ നമ്മൾ തത്വങ്ങൾ ഉണ്ടാക്കുക അല്ലെങ്കിൽ നമ്മൾ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഈ സഹജിയാസ് എന്ന് പറഞ്ഞത്. അതേപോലെ തന്നെയാണ് ആര്? ഈ സിദ്ധപ്രണാളി എന്ന് പറയുന്നതും. ഇക്കൂട്ടർ തങ്ങൾ ഭഗവാന്റെ ചങ്ങാതിമാരായി കഴിഞ്ഞുവെന്ന് സ്വയം ഭാവിക്കുകയാണ്. ബാഹ്യമായ പെരുമാറ്റം നിയാമക തത്വങ്ങൾക്ക് വിധേയമല്ല. ഇത്തരം പ്രവർത്തനങ്ങൾ അംഗീകൃത ഭക്തി സേവനത്തിന് അലോസരം ഉണ്ടാക്കുന്നതാണ്. അപ്പൊ സിദ്ധപ്രണാളി എന്ന് പറയുന്നതും ഈ സഹജിയാസ് പോലെ തന്നെയുള്ളവര്. അപ്പൊ ഇവരുടേതായ രീതിയിൽ എന്തുണ്ടാക്കാണ്? നിയമങ്ങൾ ഉണ്ടാക്കാണ്. അല്ലാതെ ഈ പറഞ്ഞ തത്വങ്ങൾ അനുസരിച്ച് പോകുന്നവരല്ല. അവരുടേതായ രീതിയിൽ നിയമങ്ങളും ഉണ്ടാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. അപ്പൊ ഇവരെങ്ങനെയാണ്? ശരിക്കും പറഞ്ഞാൽ ഭക്തി സേവനത്തിന് അലോസരം ഉണ്ടാക്കുന്നവരാണ് ആര്? ഈ സിദ്ധപ്രണാളികൾ എന്ന് പറയുന്നത്. ഈ സിദ്ധപ്രണാളികളും ഭക്തി സേവനത്തിന് അലോസരം ഉണ്ടാക്കുന്നവരാണ് ഇവർ. അതായത് ഇവരുടേതായ രീതിയിൽ ഇവരെന്ത് ചെയ്യുന്നു? ഇവര് അല്ലാതെ ശരിയായ രീതിയിലുള്ള തത്വങ്ങൾ പാലിച്ചു പോകുന്നവരല്ല. ഇവരുടേതായ രീതിയിൽ തത്വങ്ങൾ ഉണ്ടാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് ഈ സിദ്ധപ്രണാളി എന്ന് പറയുന്നത്. സ്വാത്മചോദിതമായ കൃഷ്ണപ്രേമം വളർന്നു വികസിച്ച ശേഷവും നിയാമക തത്വങ്ങൾ പാലിക്കാൻ ജ്ഞാനികളായ ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നുവെന്ന് രൂപഗോസ്വാമി പറഞ്ഞു. അപ്പൊ സ്വാത്മചോദിതമായിട്ടുള്ള കൃഷ്ണപ്രേമം വളർന്നു വികസിച്ചാലും നമ്മൾ എന്ത് ചെയ്യണം? ഈ നിയാമക തത്വങ്ങളെല്ലാം പാലിക്കണം എന്നാണ് ആര് പറയുന്നത്? ആചാര്യന്മാര് നിർദ്ദേശിക്കുന്നതെന്ന് രൂപഗോസ്വാമിയുടെ പറയുന്നത്. ഇനി അടുത്തത് ദാമ്പത്യപ്രേമം. ദാമ്പത്യപ്രേമം എന്ന് വെച്ചാല് വൃന്ദാവനത്തിലെ ഗോപികമാരുടെയോ ദ്വാരകയിലെ റാണിമാരുടെയോ കാലടികളെ പിന്തുടരുന്ന ഭക്തി സേവനം. ഇപ്പൊ 2 തരത്തിലുണ്ടത് ദാമ്പത്യപ്രേമം. ഒന്ന് വൃന്ദാവനത്തിലെ ഗോപികമാരെ പിന്തുടരുന്നത്, രണ്ടാമത്തത് ദ്വാരകയിലെ റാണിമാരെ പിന്തുടരുന്നത്. ഇത് രണ്ടും പിന്തുടരുന്നത് ഭക്തി സേവനം. അതാണ് പറയുന്നത്. ഇതിനെ 2ആയിട്ട് തിരിക്കാം. ഒന്ന് പ്രത്യക്ഷമായിട്ടുള്ളതും ഒന്ന് പരോക്ഷമായിട്ടുള്ളതും. ഒന്ന് പ്രത്യക്ഷത്തിലുള്ളത്, 2 പരോക്ഷത്തിലുള്ള. പ്രത്യക്ഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ സ്വകീയം എന്ന് പറയാം. പ്രത്യക്ഷത്തിന് വേറൊരു പേര് പറയാം സ്വകീയം, പരോക്ഷത്തിന്
പരകീയം എന്ന് പറയാം. പരോക്ഷം പരകീയം, പ്രത്യക്ഷം സ്വകീയം. ഇത് രണ്ട് ഗോലോക വൃന്ദാവനത്തിൽ ഏതെങ്കിലും ഒരു ഗോപിക ഏർപ്പെട്ടിരിക്കുന്ന സേവന മാതൃക വൃന്ദാവനം. അപ്പൊ ഇവ രണ്ടിലും നമ്മൾ പിന്തുടരേണ്ടത് ഏതാ പറയുന്നത്? ഗോലോക വൃന്ദാവനത്തിൽ ഒരു ഗോപിക ഏർപ്പെട്ടിരിക്കുന്ന സേവന മാതൃകയാണ് പിന്തുടരേണ്ടതുണ്ട്. ഭഗവാനുമായി പ്രത്യക്ഷത്തിൽ ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് സാങ്കേതികമായി പറയുന്ന പേരാണ് കേളി. അപ്പൊ ഭഗവാനുമായിട്ട് പ്രത്യക്ഷത്തില് ബന്ധപ്പെടുന്നതിന് ദാമ്പത്യ ബന്ധത്തിന് ഏർപ്പെടുന്നതിൽ പറയുന്നൊരു പേരാണ് എന്ത്? കേളി എന്ന് പറയുന്നത്. ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ സംയോഗ പ്രേമം വളർത്താനാകൂ. വിശേഷിച്ചും ക്ഷേത്രങ്ങളിൽ രാധായുടെയും കൃഷ്ണന്റെയും ആരാധനയിലൂടെ. അപ്പൊ നമുക്ക് ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഭഗവാന്റെയും കൃഷ്ണന്റെയും ആരാധന അത് ചെയ്യാനായിട്ട് സാധിക്കുന്ന എങ്ങനെയാണ്? ഈ ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ ഈ ഒരു പ്രേമം വളർത്തിയെടുക്കാനും നമുക്ക് ഭഗവാന്റെയും രാധാറാണിന്റെയും ആരാധനയിലൂടെ നമുക്കത് സാധിക്കണമെങ്കിൽ നമ്മൾ ഈ നിയമങ്ങൾ അനുസരിച്ച് തന്നെ നമ്മൾ പോകണം. അപ്പൊ ദാമ്പത്യ ബന്ധത്തിന് രണ്ട് ഉൾപിരിവുകളുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ രൂപത്തിലും കാമുകി കാമുക രൂപത്തിലും. ഭാര്യയുടെ രൂപത്തിൽ കൃഷ്ണനുമായുള്ള സംയോഗ ബന്ധം വളർത്തുന്നവർ ദ്വാരകയിൽ എത്തപ്പെടും. അവിടെ ഭക്തൻ കൃഷ്ണന്റെ റാണിയായി തീരും. കാമുകന്റെ രൂപത്തിൽ സംയോഗ ബന്ധം വളർത്തുന്നവർ ഗോപികമാരുമായി ബന്ധപ്പെട്ട് കൃഷ്ണനുമായുള്ള സ്നേഹബന്ധം ആസ്വദിക്കാൻ ഗോലോക വൃന്ദാവനത്തിലെത്തും. അപ്പൊ ഈ ദാമ്പത്യം പ്രഭാവത്തിൽ നമ്മൾ പല രീതിയിൽ ഭഗവാനെ നമുക്ക് ആരാധിക്കുക എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ദാമ്പത്യ ഭാവത്തിലാണ് ഭഗവാൻ ആരാധിക്കുന്നത്. അത് ആരാധിക്കുകയാണെങ്കിൽ നമ്മൾ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യും? ഭഗവാന്റെ ഭാര്യയുടെ രൂപത്തില് എവിടേക്ക് എത്തും? ദ്വാരകയിലെത്തും. ഭഗവാനെ ഭർത്താവായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ ഭാര്യയുടെ രൂപത്തിൽ നമ്മൾ ദ്വാരകയിലെത്തും. അതല്ല ഒരു ഗോപികയായിട്ടാണെങ്കിലോ കാമുകന്റെ രൂപത്തിലാണ് നമ്മൾ ആരാധിക്കുന്നതെങ്കിലോ നമ്മള് വൃന്ദാവനത്തിലേക്കാണ് എത്തുന്നത്. ഭഗവാനെ ഗോപികയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എവിടേക്ക് എത്തും? വൃന്ദാവനത്തിലെത്തും. ഈ പറഞ്ഞ സംയോഗ പ്രേമം സ്ത്രീകളിൽ മാത്രമല്ല കാണുന്നത്. ആത്മീയ പ്രേമത്തിൽ ഭൗതിക ശരീരത്തിന് യാതൊരു പങ്കുമില്ല. കൃഷ്ണന്റെ ചങ്ങാതിയാകാനുള്ള മനോഭാവം സ്ത്രീകളിൽ വളർന്നു വരാം. അതുപോലെ തന്നെ വൃന്ദാവനത്തിലെ ഗോപികയുടെ ലക്ഷണങ്ങൾ പുരുഷനിൽ വളർന്നു വരാം. അപ്പൊ ഈ പറഞ്ഞത് സ്ത്രീകൾക്ക് മാത്രം ബാധകമായിട്ടുള്ള കാര്യമില്ല. ഇപ്പൊ ഭഗവാന്റെ ഭാര്യയാകാനായിട്ട് ആഗ്രഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ മാത്രമല്ല ഒരു പുരുഷനും അത് ആഗ്രഹിക്കാം. ഈ സ്ത്രീ പുരുഷൻ എന്ന് പറയുന്നത് ഈ ശരീരത്തിൽ കാണുന്ന വ്യത്യാസമാണ്. ഈ ശരീരം കൊണ്ടാണ് നമ്മൾ ഒരു വ്യക്തി പുരുഷനാണ് ഒരു വ്യക്തി സ്ത്രീയാണെന്ന് പറയുന്നത്. എല്ലാവരുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് എന്താണ്? നമ്മൾ ശരീരമല്ല, നമ്മൾ ആത്മാവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാവം സ്ത്രീകളിൽ മാത്രമല്ല പുരുഷന്മാരിലും എന്തുണ്ടാവാം? ഭഗവാനോടുള്ള ഒരു ഭാവം വരാം. അപ്പൊ ആരായാലും പുരുഷന്മാരായാലും ആ ഭാവത്തിലുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് പോകുന്നത്. ദാമ്പത്യ ഭാവമാണെങ്കിൽ ദ്വാരകയിലേക്കും കാമുകി ഭാവമാണെങ്കിൽ വൃന്ദാവനത്തിലേക്കായിരിക്കും പോകുന്നത്. അപ്പൊ പിന്നെ ഇവിടെ പറഞ്ഞത് ഒരു കാര്യം കൂടി ഉണ്ട്, ഇതില് പറഞ്ഞിട്ടില്ല. രണ്ടെണ്ണം പരോക്ഷവും പ്രത്യക്ഷം എന്ന് പറഞ്ഞു. സ്വകീയം അല്ലെങ്കിൽ പരകീയം എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഈ സ്വകീയം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഭാര്യമാരുമായിട്ടുള്ള ബന്ധമാണ് സ്വകീയം അല്ലെങ്കിൽ പ്രത്യക്ഷം എന്ന് പറയുന്നത്. അല്ലല്ല, പരകീയം അല്ലെങ്കിൽ പരോക്ഷം എന്ന് പറയുന്നത് ഗോപികമാരുമായിട്ടുള്ള അഭാവത്തിനാണ് എന്ന് പറയുന്നത്. പ്രത്യക്ഷ പരോക്ഷം അതല്ലെങ്കിൽ പരകീയം എന്ന് പറഞ്ഞത്. ഇതിൽ ഏറ്റവും ഉയർന്നത് ഏതാണ്? പരകീയമാണ്. സ്വകീയത്തിനേക്കാളും ഉയർന്നത് പരകീയമാണ്. ഏറ്റവും ഉയർന്ന ഭാവം എന്ന് പറയുന്നത് ഗോപികമാരുടെ ഭാവം തന്നെയാണ് ഏറ്റവും ഉയർന്നത് എന്ന് പറയാം നമുക്ക്. ഉദാഹരണം പറയുന്നത്, പണ്ട് കാലത്ത് ദണ്ഡകാരണ്യത്തിൽ അനേകം സന്യാസിമാരുണ്ടായിരുന്നു. ശ്രീരാമന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായി അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുന്നതിന് സ്ത്രീയായി തീരാൻ കൊതിച്ച അനേകം മഹർഷിമാർ അവിടെ ഉണ്ടായിരുന്നു. ദണ്ഡകാരണ്യ വനത്തില് വനവാസ സമയത്ത് ശ്രീരാമന്റെ ആ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായിക്കൊണ്ട് അനേകം അദ്ദേഹത്തെ ആലിംഗനം ചെയ്യാനായിട്ട് സ്ത്രീയായിട്ട് തീരാൻ കൊതിച്ച അനേകം മഹർഷിമാർ അവിടെ ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് കൃഷ്ണൻ വൃന്ദാവനത്തിലെത്തിയപ്പോൾ ഗോപികമാരായി ജനിച്ച് ഈ മഹർഷിമാരും അവിടെ എത്തി. ഈ രീതിയിൽ അവർ ആത്മീയ ജീവിതത്തിന്റെ പൂർണ്ണത നേടിയെന്ന് പത്മപുരാണത്തിൽ പറഞ്ഞു. അപ്പൊ ഇത് ഋഷിമാരാണല്ലേ, പുരുഷന്മാരാണ്. അപ്പൊ ഇവരെന്താണ്? ഇവർ ആഗ്രഹിച്ചു ഭഗവാന്റെ റാണിമാരാകാൻ, ഭഗവാനെ ആലിംഗനം ചെയ്യാനായിട്ട്, ഒരു സ്ത്രീയായിട്ട് ഭഗവാനെ ആലിംഗനം ചെയ്യാനായിട്ട് കൊതിച്ചവരായിരുന്നു മഹർഷിമാര്. അങ്ങനെ അവർക്ക് എന്ത് സാധിച്ചു? അപ്പൊ ശ്രീരാമസ്വാമി ആരാണ്? ഏകപത്നി വ്രതത്തിലാണ് ശ്രീരാമസ്വാമി സമയത്ത്. അപ്പൊ ശ്രീരാമസ്വാമി എന്താ പറയണത്? ദ്വാപര യുഗത്തില് ഞാൻ കൃഷ്ണനായിട്ട്, ഭഗവാൻ സ്വയം വരും, കൃഷ്ണനായിട്ട് അവതരിക്കും. അപ്പൊ ആ സമയത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുന്നാണ് ആര് പറയുന്നത്? ശ്രീരാമസ്വാമി പറയുന്നത്.
അങ്ങനെ വൃന്ദാവനത്തില് ഭഗവാൻ അവതരിച്ചപ്പോ ഈ മഹർഷിമാരെല്ലാം ഗോപികമാരായിട്ട് ജനിച്ച് ആ രീതിയിൽ അവരുടെ ആത്മീയ ജീവിതത്തിന്റെ പൂർണ്ണത നേടാനായിട്ട് അവർക്ക് സാധിച്ചതായിട്ട് പത്മപുരാണം പറയുന്നു. നമ്മള് രാസലീല നടക്കുമ്പോൾ ഇവരാണ് ഈ മഹർഷിമാരൊക്കെയാണ് ഗോപികമാരായിട്ടുണ്ടായിരുന്നത്. പിതൃഭാവം അല്ലെങ്കിൽ സുഹൃത് ഭാവം. പിതൃഭാവത്തിലോ സുഹൃത് ഭാവത്തിലോ കൃഷ്ണനിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഭക്തന്മാർ നന്ദ മഹാരാജാവിന്റെയോ സുബലന്റെയോ കാലടികൾ പിന്തുടരണം. നന്ദൻ കൃഷ്ണന്റെ വളർത്തച്ഛനാണ്. വ്രജഭൂമിയിൽ കൃഷ്ണന്റെ ഏറ്റവും ഉറ്റ സുഹൃത്താണ് ആര്? സുബലൻ. ഭഗവാന്റെ പിതാവോ സുഹൃത്തോ ആയി തീരുന്ന കാര്യത്തിൽ 2 മാർഗങ്ങളുണ്ട്. ഒന്ന് ഇപ്പൊ നമ്മൾ പറഞ്ഞ പിതൃഭാവം അല്ലെങ്കിൽ സുഹൃത്ത് ഭാവം. അപ്പൊ ഭഗവാന്റെ പിതൃഭാവോ സുഹൃത്ത് ഭാവത്തിലോ ഭഗവാൻ ആകർഷിക്കുന്ന ഭക്തന്മാര് എന്ത് ചെയ്യണം? നന്ദമഹാരാജാവിന്റെ അല്ലെങ്കിൽ സുബലന്റെ കാലടിപ്പാടുകളാണ് പിന്തുടരേണ്ടത്. നന്ദമഹാരാജാവ് എന്ന് പറഞ്ഞാല് ഭഗവാന്റെ വളർത്തച്ഛനും, സുബലൻ എന്ന് വെച്ചാല് ഭഗവാന്റെ സുഹൃത്തുമാണ്. അപ്പോ 2 തരത്തിലാണ് പറയണത്. ഒന്ന് പ്രത്യക്ഷത്തിൽ ഭഗവാന്റെ പിതാവാകാൻ ശ്രമിക്കുക. പ്രത്യക്ഷത്തില് വെറുതെ ഭഗവാന്റെ പിതാവാണ് ഞാനെന്ന് വെറുതെ ശ്രമിക്കുന്നു പറയുന്നതാണ് എന്ത്? ഒന്നാമത്തെ. രണ്ടാമത്തത് നന്ദമഹാരാജാവിനെ പോലെ കൃഷ്ണന്റെ പിതാവായി തീരുക എന്ന ആദർശം വെച്ച് പുലർത്തുക. ഇതിൽ ആദ്യത്തേത് പൊതുവെ സ്വീകരിക്കപ്പെടുന്നില്ല. കാരണം ഒരാൾ സ്വയം നന്ദമഹാരാജാവാണെന്ന് കരുതാൻ തുടങ്ങിയാൽ പിന്നെ അവരുടെ പിതൃസ്നേഹം മായാവാദ ദർശനം കൊണ്ട് കളങ്കിതമാകും. അപ്പൊ ഒന്നാമത്തത് പ്രത്യക്ഷത്തിൽ ഞാൻ പിതാവാകാൻ ശ്രമിക്കാം. അതെന്താണ്? അതൊരിക്കലും അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞത് സ്വീകരിക്കപ്പെടുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വയം നന്ദമഹാരാജാവാണെന്ന് കരുതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ പിതൃ സ്വഭാവം മായാവാദ ദർശനം കൊണ്ട് കളങ്കിതമാകും. രണ്ടാമത്തത് നമ്മൾ എന്താണ്? ഭഗവാന്റെ അച്ഛനായിട്ടുള്ള നന്ദമഹാരാജാവിനെ പോലെ കൃഷ്ണന്റെ പിതാവായിട്ട് തീരാ. അങ്ങനെ ഭഗവാന്റെ പിതാവായിട്ട് തീരാൻ സാധിക്കുന്നതാണ് പറയുന്നത്. രണ്ടാമത്തത്. ഒന്നാമത്തെ എന്താണ്? ഞാൻ പിതാവാണെന്ന് അവകാശപ്പെടാണ് ചെയ്യുന്നത്. അവിടെ ഒന്നാമത്തത് പിതാവാകാൻ ശ്രമിക്കുക. പ്രത്യക്ഷത്തിൽ ഞാൻ പിതാവാണെന്ന് അവകാശപ്പെടാ. അതാണ് ഒന്നാമത്തെ പറഞ്ഞത്. ആദ്യത്തത് പൊതുവെ സ്വീകരിക്കുന്നില്ല. രണ്ടാമത്തതാണ് പറയുന്നത് പ്രത്യക്ഷത്തിൽ ഭഗവാന്റെ പിതാവാകാൻ ശ്രമിക്കുക എന്നാണ് ഒന്നാമത്തത്. മറ്റൊന്ന് നന്ദ മഹാരാജാവിനെ പോലെ കൃഷ്ണന്റെ പിതാവായി തീരുക എന്ന ആദർശം വെച്ച് പുലർത്തുക. പിന്നെ സുഹൃത്തിന്റെ പറഞ്ഞു അല്ലെ. ഇതിൽ ആദ്യത്തേത് പൊതുവെ സ്വീകരിക്കപ്പെടുന്നില്ല. ഒരാൾ സ്വയം നന്ദമഹാരാജാവാണെന്ന് കരുതാൻ തുടങ്ങിയാൽ, അയാൾ സ്വയം കരുതാണ് ഞാൻ നന്ദമഹാരാജാവാണെന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ പിതൃസ്നേഹം എങ്ങനെയാണ്? മായാവാദ ദർശനം കൊണ്ട് കളങ്കിതമായി പോകും. രാജ്യത്തിന്റെ തലസ്ഥാനമായ ഹസ്തിനപുരത്തിൽ കൃഷ്ണനെ സ്വന്തം മകനായി കാണാൻ ആഗ്രഹിച്ച ഒരാളുടെ കഥ സ്കന്ദപുരാണത്തിലുണ്ട്. നാരദന്റെ ഉപദേശം അനുസരിച്ച് അയാൾ നന്ദന്റെ കാലടികൾ പിന്തുടർന്നതിന്റെ ഫലമായി അയാൾ വിജയിക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ പറഞ്ഞത് പാണ്ഡവരുടെ രാജ്യത്തിന്റെ തലസ്ഥാനം ഹസ്തിനപുരിയില് ഭഗവാനെ സ്വന്തം മകനായിട്ട് കാണാൻ ആഗ്രഹിച്ച ഒരു ആളുടെ കഥ. അപ്പൊ അയാൾക്ക് ആരാണ് ഉപദേശം കൊടുക്കുന്നത്? നാരദ മഹർഷി ഉപദേശം കൊടുത്തതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് അതിൽ വിജയിക്കാനായിട്ട് സാധിച്ചു. സ്വാത്മചോദിതമായി കൃഷ്ണപ്രേമം കൃഷ്ണന്റെയോ ഏതെങ്കിലും കൃഷ്ണ ഭക്തന്റെയോ സവിശേഷ കാരുണ്യം ഉണ്ടായാൽ മാത്രമേ വികസിക്കുള്ളൂ. ഇത് നമുക്ക് ഉണ്ടാവണമെങ്കിൽ, ഈ സ്വാത്മചോദിതമായിട്ടുള്ള കൃഷ്ണപ്രേമം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് സാധിക്കുള്ളൂ. ഭക്തിയുടെ സേവനത്തിന്റെ ഈ പ്രക്രിയക്ക് പുഷ്ടിമാർഗം എന്ന് പറയും. അപ്പൊ പുഷ്ടിമാർഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് എന്തുണ്ടാവാം? കൃഷ്ണപ്രേമം വികസിക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? പുഷ്ടിമാർഗം എന്ന് പറയാം. ഇത്തരം മനോഭാവത്തിന്റെ വികസനം ഏറ്റവും ഉന്നത ശ്രേണിയിലുള്ള ഭക്തി സേവനത്തെ പുഷ്ടിപ്പെടുത്തുന്നു. വൈഷ്ണവ മതത്തിലെ വിഷ്ണുസ്വാമി വിഭാഗത്തിൻ്റെതായ വല്ലഭ സമ്പ്രദായം കൃഷ്ണനെ ആരാധിക്കുന്നത് പുഷ്ടിമാർഗത്തിലാണ്. അപ്പൊ ഈ ഇത്തരം മനോഭാവത്തിന്റെ വികസനം ഏറ്റവും ഉന്നത ശ്രേണിയിലുള്ള ഭക്തി സേവനത്തെ പുഷ്ടിപ്പെടുത്തുന്നതാണ് എന്ത്? ഈ പറഞ്ഞ രീതിയിലുള്ള ഭക്തി സേവനം. വൈഷ്ണവ മതത്തിലെ വിഷ്ണുസ്വാമി വിഭാഗത്തിൻ്റെത് വല്ലഭ സമ്പ്രദായം കൃഷ്ണനെ ആരാധിക്കുന്നത് പുഷ്ടിമാർഗത്തിലാണ് ആരാധിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഗുജറാത്തികൾ പൊതുവെ പുഷ്ടിമാർഗത്തിന് കീഴിലാണ് ബാലകൃഷ്ണ ഭാവത്തില് ഭഗവാൻ ആരാധിക്കുന്നതും ഈ പുഷ്ടിമാർഗത്തിലാണെന്നാ പറഞ്ഞത്. അപ്പൊ പുഷ്ടിമാർഗം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ കൃഷ്ണപ്രേമം കൃഷ്ണന്റെ അല്ലെങ്കിൽ കൃഷ്ണന്റെ ഭക്തന്റെ കാരുണ്യം കൊണ്ട്
ഉണ്ടായി വരുന്ന വികസിപ്പിച്ച് വരുന്ന പ്രക്രിയയാണ് എന്ന് പറയുന്നത് പുഷ്ടിമാർഗം എന്ന് പറയുന്നത്. ഒന്നുകിൽ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്റെ കാരുണ്യം കൊണ്ട് മാത്രം നമ്മളിൽ വികസിച്ച് വരുന്ന ആ ഭക്തിത സേവനത്തിന്റെ പ്രക്രിയയാണ് പുഷ്ടിമാർഗം. ആ പുഷ്ടിമാർഗം എന്ന് പറയുന്നത് പുഷ്ടിമാർഗം വിഷ്ണു സ്വാമി വിഭാഗത്തിലെ വല്ലഭ സമ്പ്രദായം പുഷ്ടിമാർഗത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്. അതുപോലെ തന്നെ ഗുജറാത്തികൾ പൊതുവെ പുഷ്ടിമാർഗത്തിലാണ് ഭഗവാന്റെ ആ ബാലകൃഷ്ണ ഭാവത്തില് ഭഗവാനെ ആരാധിക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇതില് എന്തെങ്കിലും ഇവിടെ പറഞ്ഞത് ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയില്ലെങ്കിൽ നമുക്ക് എന്ത് സാധിക്കില്ല, വ്രജവാസികളുടെ കാലടിപ്പാടുകൾ പിന്തുടരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അത് നമുക്ക് ആ മുക്തി നേടണമെങ്കിൽ നമ്മൾ ഏത് സ്റ്റേജിലെത്തണം? അനർത്ഥ നിവർത്തി നമ്മൾ പഠിച്ചൊരു സ്റ്റേജില്ലേ ഭക്തിയുടെ തലങ്ങളില്, ശ്രദ്ധ, സാധുസംഘ, ഭജന, ക്രിയ, അനർത്ഥ നിവർത്തി. ആ സ്റ്റേജ് കടന്നാലാണ് നമുക്കത് സാധിക്കുന്നത്. അനർത്ഥ നിവർത്തി അല്ലാത്തവർക്ക് അത് സാധിക്കില്ല. ചിത്തപ്രണാളി മനസ്സിലായോ എന്താണെന്നുള്ളത്? അത്രയധികം ആധികാരിത്വം ഇല്ലാത്തതും ഭക്തിയുടെ സേവനത്തിൽ തനതായ മാർഗം സ്വീകരിച്ചിട്ടുള്ളവരുമായ ഒരു വിഭാഗം പിന്തുടരുന്ന പദ്ധതിയാണ് ചിത്തപ്രണാളി എന്ന് പറയുന്നത്. അതായത് തങ്ങൾ ഭഗവാന്റെ സംഗതിമാരായി കഴിഞ്ഞു എന്ന് സ്വയം കരുതുന്നു, ഭാവിക്കുന്നത്. ഭാഗ്യമായ പെരുമാറ്റം അവരുടെ നിയാമക തത്വങ്ങൾക്ക് വിധേയമല്ല എന്നാണ് പറഞ്ഞത്. സഹജിയാസിനെ പോലുള്ള കപട വൈഷ്ണവരാണ്, ഒരു തരത്തിലുള്ള കപടമായ രീതിയിൽ കപട വൈഷ്ണവർ, നമ്മളെല്ലാം കാപ്പട്ടി നിറഞ്ഞവരാണ്. അവര് വെറുതെ പറയുന്നു എന്നല്ലാതെ പ്രവൃത്തിയിൽ വരുന്നില്ല. അങ്ങനെയുള്ളവരാണ് സഹജിയാസ് എന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ളവരല്ലേ? അത് തന്നെയാണ് എന്ത് ഈ ചിത്തപ്രണാളി എന്ന് പറയുന്നത്.